കൊരങ്ങന്മാര് കല്ലെടുത്തെറിയ. നിരവധി കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ കരുവാരകുണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കരുവാരകുണ്ടിലെ പ്രശസ്തമായ കേരളകുണ്ട് വെള്ളച്ചാട്ടം. കേരളകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് കൽക്കുണ്ട്. കൽക്കുണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വെൽക്കം ബാക്ക് റൈഡർ മലയാളി. കൊരങ്ങന്മാരുണ്ട്. എന്തായാലും ആവശ്യം കൊരങ്ങന്മാര് കളിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് ഓഫ് റോഡ്, ഗൈസ് ഓഫ് റോഡ്. ഓഫ് റോഡ് വൈബ് അടച്ച് കൊരങ്ങന്മാരുണ്ട് കേട്ടോ. ഗൈസ് ചെക്കന്മാരൊക്കെ സെറ്റാണ്. പാറക്കെട്ടുകൾക്കിടയിൽ ഓ വൈബ് വൈബ് വൈബ്. നമ്മളിതൊരു പാറക്കെട്ടിന്റെ നടുവിലാണ് നിൽക്കുന്നത് കേട്ടോ. വാടാ മോനെ വൈബ്. കുട്ടാപ്പുക്ക ഉയരേ ഞാൻ മാത്രം ഒഴിവാക്കി ചേച്ചി അങ്ങനെ പറഞ്ഞു. അന്നല്ലെങ്കിൽ അന്നെ ഗൈസ് ചെക്കന്മാരൊക്കെ ഇറങ്ങിട്ടോ. ഗൈസ് അങ്ങോട്ട് പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. ഫുള്ള് പാറക്കെട്ടുകൾ നിറഞ്ഞ വഴിയിലൂടെയാണ് നമ്മളെ യാത്ര. ഇവിടെയാണെങ്കിൽ അടിപൊളി ഒരു കുണ്ടുണ്ട്. പാറിൻ്റെ മുകളിൽ നിന്ന് ചാടുകയൊക്കെ ചെയ്യാം. ഒന്നൊന്നര വൈബ്. ഇവിടെയാണ് ചക്കന്മാർ മുഴുവൻ ചാടുന്നത്. ഇത് നമ്മുടെ കൽക്കുണ്ടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ ഇന്നാൾ കൽക്കുണ്ട് വന്നപ്പോൾ ഈ സ്ഥലമൊന്നും കാണിച്ചിട്ടില്ല. കരുവാരകുണ്ടിൽ ഇതുപോലത്തെ കുറേ സ്ഥലങ്ങളുണ്ട്, പുഴകളും പാറക്കെട്ടുകളൊക്കെ ആയിട്ട്. ഫുള്ള് വൈബ്, അടിപൊളി വൈബാട്ടോ. എൻ്റെ മുകളിൽ നിന്നൊക്കെ ഇവിടുന്ന് കാണുന്ന പോലെ ഒന്നുമല്ല. ഇവിടുന്ന് ജയമന്ന് ചാടാൻ പോവാ. ചാടുക ചെറുക്കൻ ചാടാടോ. ആയുണ്ടോടെ ആയുണ്ടോ. ചാട് അന്നെടുക്കുകയാണേ. അതുപോലെ ചെറുക്കൻ ചാടി. ഇപ്പോൾ എന്നോട് ചാടാൻ പറയുന്നുണ്ട്. നമുക്ക് ഈ ഇതിൻ്റെ ആയൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ ആദ്യം ചെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അതിൻ്റെ അവസ്ഥ നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ചാടാം. ടൈം ഒരുപാട് വൈകിയിട്ടുണ്ട്, 5:30 ആയിട്ടുണ്ട്. നമ്മളെ പുലിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ എവിടുന്ന് എപ്പോൾ പുലി വരും കടുവ വരും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഭയം ഇല്ലാതില്ല. ഗാഡി വെക്കുക കേട്ടോ. ഏതായാലും ഫുൾ വൈബ്. ഞാനിസേ ഇടുവാ. വാ വാ വാ. ഇല്ലല്ലേ ഷാനൊക്കെ ഫുള്ള് മൂടിലാട്ടോ. ഷാനൊന്നും ഒരു രക്ഷയില്ല. പാറക്കെട്ടാണ് ഇവിടെ ഒരു സംഭവം. എന്താ പറയുക, ഈ പാറക്കെട്ടുകൾ കടന്ന് നാനീസൊക്കെ ഇങ്ങനെ പോയിട്ട്
നോക്കി വീണാൽ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു. ഫോണിൻ്റെ ഓടം കഴിയും, ഇഞ്ചോടം കഴിയും. ഗൈസ് ഫുള്ള് ടാസ്ക് ഉണ്ടോ ഈ ജാതി വജ്ജിലൂടെയൊക്കെ എങ്ങനെ പോരുന്നെന്ന് എനിക്കൊരു ഐഡിയ. ഓ ഇതിൻ്റെ അടിയിൽ കൂടി അതിൻ്റെ അടിയിൽ കൂടി ഫുള്ള് ടാസ്ക് ഗൈസ്. ഗൈസിൻ്റെ ഓരോരോ സൈഡുകളാട്ടോ, ഓരോ ഭാഗത്തും ഓരോരോ കിണറുകൾ പോലെ. എത്ര ആയുണ്ട്, നല്ല ആയുള്ള സ്ഥലങ്ങൾ. എന്താ നീർക്കൂലല്ല പാമ്പ് മലം മലം ചെറുതായിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് കരുവാരകുണ്ട് കൽക്കുണ്ടിന്റെ ഒരു ചെറിയ നമ്മളിതിന് മുന്നേ കരുവാരകുണ്ട് കൽക്കുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അന്ന് ഈ സ്ഥലമൊന്നും കടന്നില്ല. അതുപോലെ കരുവാരകുണ്ടിന്റെ കുറെ ഭാഗങ്ങൾ നമ്മൾ കാണാത്തുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടിരിക്കും. എടുത്തെടുത്തോ